കോതമംഗലം യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ ക്ലബ് ഇന്ത്യ ഏരിയ പ്രസിഡന്റ് ഐ സി രാജു ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യ ആസ്ഥാനമാക്കി തുടക്കം കുറിച്ച ഇന്റർനാഷണൽ സന്നദ്ധ സംഘടനയാണ് യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ. പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ഡിസ്ട്രിക്ട് ഗവർണർ കെ പി പോൾ നിർവഹിച്ചു. യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ എന്ന അന്താരാഷ്ട്ര സംഘടനയുടെ കീഴിലുള്ള കോതമംഗലം യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ ക്ലബിന്റെ ഉദ്ഘാടനം ഇന്ത്യ ഏരിയ പ്രസിഡന്റ് ഐ സി രാജു നിർവഹിച്ചു. റീജിയണൽ ചെയർമാൻ ജോസ് അൽഫോൺസ് പുതിയ അംഗങ്ങളെ ചേർക്കുന്ന ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ഡിസ്ട്രിക്ട് ഗവർണർ കെ പി പോൾ നിർവഹിച്ചു. നമ്മളെക്കാളും അവശതനുഭവിക്കുന്ന അനേക കാര്യങ്ങൾ ഈ സമൂഹത്തിലുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് ചെറിയൊരു കൈത്താങ്ങായി ഒരു സ്വാന്തന സ്പർശമായി തീരുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാം ലക്ഷ്യം. ചാരിറ്റി പ്രവർത്തനങ്ങൾ ഇന്റർനാഷണൽ പ്രസീഡിയം മെമ്പർ സന്തോഷ് ജോർജ് ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യ ഏരിയ ട്രഷറർ പ്രദീഷ് പോൾ, ജേക്കബ് ജോൺ, ട്രഷറർ സോണി എബ്രഹാം, മിനു അന്ന മാത്യു, മധു മേനോൻ തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റ് സലീം ചെറിയാൻ, സെക്രട്ടറി ജിജി പൌലോസ്, ട്രഷറർ റെജി ഡൗൺ, വൈസ് പ്രസിഡന്റ് റോയ്സ് കറിയ, ജോയിന്റ് സെക്രട്ടറി ടി എസ് ചന്ദ്രൻ തുടങ്ങിയവരാണ് ചുമതലയേറ്റത്. സമൂഹത്തിൽ അവശത അനുഭവിക്കുന്നവർക്ക്, അനാഥർക്കും കൈത്താങ്ങായി വിവിധ തരത്തിലുള്ള സഹായങ്ങളും പാർപ്പിട സൗകര്യങ്ങളും ഡയാലിസിസ് രോഗികൾക്ക് സൗജന്യമായി ഡയാലിസിസ് ചെയ്യുന്നതിനുള്ള സൗകര്യങ്ങളും ഏർപ്പെടുത്തുമെന്ന് പ്രസിഡന്റ് സ്ലിം ചെറിയാൻ അറിയിച്ചു. ചാരിറ്റി പാവപ്പെട്ടവരെ സഹായിക്കുക, ഡയാലിസിസ് രോഗികളെ സഹായിക്കുക എന്നുള്ളതായിരിക്കും ഇതിന്റെ ഏറ്റവും മുമ്പന്തിയിൽ നിൽക്കുന്ന പ്രോഗ്രാമുകൾ. അതിന് എല്ലാവരുടെയും സഹകരണം ഉണ്ടാവും. ഇപ്പോഴേ തന്നെ മെമ്പേഴ്സ് അവരെ ഐഡിയ പറഞ്ഞപ്പോൾ തന്നെ സഹകരിച്ചിട്ടുണ്ട്. അതനുസരിച്ചിട്ട് കോതമംഗലം യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ ക്ലബ് മുമ്പോട്ട് പോകും. ന്യൂസ് ബ്യൂറോ കോതമംഗലം. വുഡ്, മോഡുലാർ, ഇന്റീരിയർ, സ്റ്റീൽ, സോഫാസ് എന്നീ ഫർണിച്ചറുകൾ ഒറ്റ ഫാക്ടറിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഏക സ്ഥാപനം ആർക്കിടെക്ചറൽ ആൻഡ് ട്രഡീഷണൽ ഡിസൈൻസ് ആവശ്യാനുസരണം നിർമ്മിച്ചു കൊടുക്കുന്നു. നിങ്ങളുടെ സ്വപ്ന ഭവനം ഒരു സ്റ്റേറ്റ് ഓഫ് ആർട്ടാക്കുക. വിശ്വസ്തയോടെ എന്നും നിങ്ങളോടൊപ്പം. ഇറമ്പത് ഇറ ഫർണിച്ചർ, കോട്ടപ്പടി, കോതമംഗലം. ഇനി കൂത്താടകുളത്ത്.